നമ്മുടെ രണ്ടാമത്തെ മീൻ കൊയ്ത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ മീൻ പിടിക്കുന്നതിൻ്റെ ഇടയിൽ ഇറങ്ങാനുള്ള ഒരു ഇതുകൊണ്ട് വീഡിയോ കാര്യങ്ങൾ നേരെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ രണ്ടാം മുറി ഇറങ്ങണം, എന്നാലും അതിൻ്റെ മുമ്പ് തന്നെ ഒരു വീഡിയോ കൂടി എടുത്ത് ഇതാ വരും. അപ്പോൾ വല രണ്ടാം മുറി ഇറക്കിയിട്ടുണ്ട്. ഇതുണ്ടോ വല ഇറക്കിയിരിക്കുന്നുണ്ടോ? അപ്പോൾ നല്ല ആദ്യം പിടിച്ചതിൽ നന്നായിട്ട് മീൻ കിട്ടിയിരുന്നു. കൂടുതൽ ആവോലിയാണ് കിട്ടിയിരുന്നത്. കട്ട്ള കഴിഞ്ഞ തവണ പിടിച്ചുകൊണ്ട് കട്ട്ള കുറവായിരുന്നു. വലതാ എൻ്റെ വല ഒരു പിരി കഴിഞ്ഞു. മൂന്നാമത്തെ വലി അതിന് പിന്നാലെയാ പിന്നെ കാര്യമാകുമ്പല്ലോ എല്ലാം വന്നിരുന്നു കൊണ്ടുവന്നോ ബസ് വന്നോ ഈ കൈ മുറിച്ച് വന്നോ പിന്നെ ബാക്കി അങ്ങനെ കൊണ്ടുവന്നു ബോക്സ് ചൊടിയുണ്ട്. ചൊടിയുണ്ട് അല്ലേ? ചെറിയ കുട്ടിയാണ്. അപ്പുറത്തേക്ക് വെച്ചോളൂ, അപ്പുറത്തെടുപ്പോ ഇവിടെ വെച്ചോളൂ. അതും കൊണ്ട് കിട്ടുക. പോയിട്ട് വരും അതിനൊരു പാത്തില്ല. ഒരെണ്ണുള്ളൂ. മെല്ലെ നൈസ് വെച്ചോ കരകറി മറ്റവിടേക്ക് കറാങ്കുളത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കണം. ഒന്നും വേണ്ട
ചുടിയല്ലേ? ആ പിടിക്കുമോ? അങ്ങോട്ട് പോകണ്ട, നടന്നു പോകണം. അതിൽ ചൊടിയല്ലേ കേട്ടാ? ചൊടി വളർത്തുന്നല്ലേ? ഇത് വേണോ? വേണ്ടല്ലോ, കൊണ്ട് അണ കുറച്ച് നെട്ടർ എടുത്തിട്ട് കേട്ടാ. നമ്മള് കണ്ട ചേരാ പോലത്തെ പിടിച്ച് ഒരു കൊല്ലം വെച്ചാണ് ഇപ്പൊ പിടിച്ച് ചേർന്ന് ഒരു വർഷം ചേരാ പോലത്തെ ഉടുപ്പ് പിടിച്ചിട്ട് ഇല്ലല്ലോ, വേറെ ഇല്ലല്ലോ. അഞ്ചും 150, 650. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കൊയ്ത്ത് ഏതാണ്ട് തീർന്നിരിക്കുകയാണ്. ഇനി ഒരു 2 മാസത്തിന് ശേഷം വീണ്ടും പിടിക്കുന്നതായിരിക്കും. 160, 200, 180. ഒരു ജിലേബി ഇട്ട് കൊടുക്കി. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ അങ്ങനെ കാര്യങ്ങളൊന്നും എടുത്തിടാറില്ല. നമ്മുടെ തന്നെ കുളങ്ങളിലുള്ള ഫിഷിംഗ് വ്ളോഗ് മാത്രമാണ് ഇതിൽ എടുത്തിടാറ്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ മച്ചന്മാർ കണ്ടിട്ടുണ്ടാവും ഈ ചാനലിലൂടെ തന്നെ. ഫസ്റ്റിലത് രണ്ടാമത്തെ കൊയ്ത്താണ് ഇതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാതെ മീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും നെട്ടർ നമ്മൾ ആവോലിന്ന് മച്ചാൻ എന്ന് പറയുന്ന ആ സാധനമാണ് ഇതിലുള്ളത്. ഒരു വരാലും കൂടി അതിൽ കിട്ടി എനിക്കുണ്ട് തോന്നുന്നു. മാറ്റി 160, ഒരു 200, 200 കൂടി ഇടും. 200 തേച്ചു കൊടുക്കും. ഇത് 180, ഇത് 200, 160. 3 വില. അത് 2 ഇട്ട് കൊടുക്കാം, 3 ഇട്ട് കൊടുക്കാം.